രാത്രിയിൽ കാറിലെത്തി കളനാശിനി അടിച്ച് ചെടികൾ നശിപ്പിച്ച് കളയുന്ന സാമൂഹിക വിരുദ്ധൻ. കോട്ടയം ചങ്ങനാശ്ശേരിയിലാണ് ഈ സംഭവം. ചങ്ങനാശ്ശേരി പാലാത്ര ബൈപ്പാസ് ജംഗ്ഷൻ ചങ്ങനാശ്ശേരി ക്ലബ്ബ് ഏറ്റെടുത്ത സൗന്ദര്യവൽക്കരണം നടത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ചെടികളാണ് ഈ കഴിഞ്ഞ 29-ാം തീയതി രാത്രി 1 മണിയോടുകൂടി ഡസ്റ്റർ കാറിലെത്തിയ ഒരാൾ കളനാശിനി അടിച്ച നശിപ്പിച്ച് കളഞ്ഞത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ തൊട്ട് സമീപത്ത് തന്നെയുള്ള പോലീസിൻ്റെ നിരീക്ഷണ ക്യാമറയിൽ പതിയുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഈ ദൃശ്യങ്ങൾ സഹിതം ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് ക്ലബ്ബ് ഭാരവാഹികൾ. ചെടികൾ കരിയുന്നത് കണ്ടു. കാരണം 2-ാം തീയതിയൊക്കെ ആയപ്പം ചെടികൾ വാടുന്നു. അപ്പം 1-2 ക്ലബ്ബ് അവധിയായിരുന്നു. അപ്പം ഞാൻ കരിയുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ മാനേജരോട് ചോദിച്ചപ്പോൾ 2-ാം തീയതി വെള്ളം ഒഴിച്ചില്ല. എന്നാൽ വെള്ളത്തിൻ്റെ ആണെന്ന് വിചാരിച്ചു. 3-ാം തീയതി 2 ദിവസമോടൊക്കെ കഴിഞ്ഞപ്പം പിന്നെയും അതിൻ്റെ പുല്ല് വരെ കരിഞ്ഞു. അപ്പോൾ ആരോ എന്തോ ഒഴിച്ചു എന്ന് തോന്നി. എന്നാലും അങ്ങനെ ഒരാൾ ചെയ്യില്ല. അത്രയും സാമൂഹിക തിന്മ ആരും മനഃപൂർവ്വം ചെയ്യില്ല. ആരുടെ എന്തെങ്കിലും ഒരു കയ്യബദ്ധം എല്ലാം പറ്റിയതായിരിക്കാമെന്ന് വെച്ചാൽ പിന്നെ ഒരു പന്തി മുഴുവൻ, ഒരു നിര മുഴുവൻ ഇത് ഉണങ്ങിപ്പോകുന്നു എന്ന് മനസ്സിലായപ്പോൾ അതിൻ്റെ കിഴങ്ങ് വരെ ഉണങ്ങുന്ന മാരകമായിട്ടുള്ള ഏതോ വിഷമടിച്ചതാണെന്ന് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം സ്റ്റേഷൻ CI ആയിട്ട് ബന്ധപ്പെട്ടു. അപ്പം അവിടെ നമ്മുടെ ഒരു മാനേജറും കൂടെ പോയി. അങ്ങനെ 3-4 ദിവസത്തെ പരിശ്രമം കൊണ്ട്, കാരണം രാവിലെയൊക്കെ സ്റ്റേഷനിൽ തിരക്കാം. അപ്പോൾ ഉച്ച കഴിഞ്ഞ് 3 മണി 4 മണിയാകുമ്പോൾ ഇവിടുന്ന് മാനേജർ 2-3 മണിക്കൂർ പോലീസുകാരുണ്ടായിരുന്നു. അവരും കൂടെ പോയി നോക്കിയപ്പോഴാണ് 29-ാം തീയതി വെളുപ്പിനെ 1 മണി, അതായത് അർദ്ധരാത്രി കഴിഞ്ഞ് 1 മണിക്കാണ് കാറിൽ വന്നു, ഡസ്റ്റർ വണ്ടിയിൽ വന്ന്, ഒരാളല്ല, ഡ്രൈവറുണ്ട്. ഡ്രൈവറാണോ ഇനി വണ്ടിയുടെ ഓണറാണോ അത് കണ്ടറിയണം. അങ്ങനെ വന്ന് അത് ഒഴിക്കുന്നത് കണ്ട് ഒരു പന്തി മുഴുവൻ. അതൊക്കെ ക്ലിയറാണ്, വീഡിയോയ്ക്കകത്ത് ക്ലിയറാണ്. കളനാശിനി അടിക്കുന്നത് അത് ആ സ്പ്രെയർ വെച്ച്. അപ്പം അബദ്ധത്തിൽ പറ്റിയതല്ല, കരുതി കൂട്ടി തന്നെ ചെയ്തതാണ്. അപ്പോൾ ഇത് ചെയ്ത വ്യക്തികൾ എന്തുകൊണ്ടാണ് ചെയ്തത് എന്നാണ് ആദ്യം നമുക്കറിയേണ്ടത്. കാരണം ഇതൊരു വലിയ സാമൂഹിക തിന്മ. അത് എന്താണ്, ഇത് വൃത്തിയായി കിടക്കുന്നതിനുള്ള എതിർപ്പാണോ, ക്ലബിനോടുള്ള വിയോജിപ്പാണോ, എന്താണെന്നും അറിയത്തില്ല. ആരാ ചെയ്തതെന്ന് യാതൊരുവിധ ഐഡിയയും ഇല്ല. അത് കണ്ടെത്തണം. നമ്മളാരെയും അങ്ങനെ ആവശ്യമില്ലാതെ സംശയിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ സംശയവും ഇല്ല. ഞങ്ങളോടങ്ങനെ ആരെങ്കിലും ഇത്രയും ധൈര്യപ്പെടുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇത് ഇങ്ങനെ, കാരണം ഇത് പിടിക്കപ്പെടുമെന്ന് 100% അവർക്കറിയാം. പ്രത്യേകിച്ച് പോലീസിൻ്റെ ക്യാമറ 4-5 ക്യാമറ ഉണ്ട്, ചുറ്റിനും ക്യാമറയുണ്ട്. ഇത്രയും ക്യാമറ ബന്ദോബസ്തായിട്ടുള്ള ഒരു സ്ഥലത്ത് ഒരു വ്യക്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊരു വെല്ലുവിളിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ആ തിന്മ ചെയ്ത ആ വ്യക്തിയെ നിയമത്തിൻ്റെ മുന്നിലും ജനങ്ങളുടെ മുന്നിലും കൊണ്ടുവരണം എന്നുള്ളത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ആവശ്യം. പോലീസിൽ പരാതി കൊടുത്ത് അവർ വളരെ ഊർജിതമായിട്ട് അത് നോക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അത് പിടിക്കപ്പെടും എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. കളനാശിനി അടിച്ച ഈ ചെടികൾ നശിപ്പിച്ച് കളഞ്ഞ ആ സാമൂഹിക വിരുദ്ധനെ കണ്ടെത്തി അയാൾക്കെതിരെ നിയമപരമായ നടപടിയെടുക്കണമെന്നുള്ളതാണ് പൊതുജനങ്ങളുടെ ആവശ്യം. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, ഫോക്കസ് ന്യൂസ് TV.